ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഫ്രാൻസിസ് ക്രാഫ്റ്റേഴ്സ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ ട്രെയിൻ സ്പോട്ടിങ്ങിൻ്റെയും പ്ലെയിൻ സ്പോട്ടിങ്ങിൻ്റെയും വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കൊച്ചിൻ നെടുമ്പാശ്ശേരിയിലുള്ള കൊച്ചിൻ എയർപോർട്ടിലാണ് കേട്ടോ പോയത്, ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ. അപ്പോൾ നമ്മൾ അവിടെ ഈ കൊച്ചിൻ എയർപോർട്ടിൻ്റെ ഈ റൺവേയുടെ പുറത്തെ കോമ്പൗണ്ടിൽ അവിടുത്തെ ഒരു റോഡുണ്ട്. ആ റോഡിലാണ് നിന്നത്. ആ റോഡിൽ നിന്നാട്ടോ കണ്ടത്. അപ്പോൾ ആ റോഡിൻ്റെ ഒരു സൈഡിലേക്കൂടെ ഇങ്ങനെ റൺവേ കൂടെ പ്ലെയിനും പോകും, മറ്റേ സൈഡിലേക്കൂടെ ട്രെയിനും പോകും കേട്ടോ. ആ ഒരു രീതിക്കായാണ് നമുക്ക് ട്രെയിനും പ്ലെയിനൊക്കെ ഒന്നിച്ച് സ്പോട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ 2 ട്രെയിനും 4 പ്ലെയിനും കണ്ടു. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ ട്രെയിൻ സ്പോട്ടിങ്ങിനും പ്ലെയിൻ സ്പോട്ടിങ്ങിനൊക്കെ വന്നെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വരണം. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു ആപ്പിൽ കൂടെ നമുക്ക് കുറേ ഇൻഫർമേഷനൊക്കെ കിട്ടാൻ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമ്മൾ 4 പ്ലെയിനിൻ്റെ ടേക്ക് ഓഫ് ആണ് കേട്ടോ കണ്ടത്. നമ്മൾ അവിടെ ചെന്ന് വന്നിട്ട് കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. 4 പ്ലെയിൻ കിടക്കുന്നുണ്ടായിരുന്നു, ഒന്നും പോകുന്നൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ ഒരു പ്ലെയിൻ ഒരെണ്ണം ടേക്ക് ഓഫ് ചെയ്തു. പിന്നെ അതിൻ്റെ പുറകെ ആയിട്ട് ബാക്കി 3 എണ്ണം ടേക്ക് ഓഫ് ചെയ്തു. അതിന് നമുക്ക് ലാൻഡിംഗ് ഒന്നും കാണാൻ പറ്റിയില്ല, ടേക്ക് ഓഫ് മാത്രമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ പ്ലെയിനിൻ്റെയും വീഡിയോ കണ്ടു. കേരളയാണോ? അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ ഒരു ആപ്പിനെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ, പറയാമെന്ന് ഏറ്റവും ആദ്യം. അപ്പോൾ അതിൻ്റെ പേരെന്ന് പറയുന്നത് ഫ്ലൈറ്റ് റഡാർ 24 എന്നാണ്, ഫ്ലൈറ്റ് റഡാർ എന്നാണ്. അപ്പം ആ ഒരു ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ആ ഒരു ആപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ മാപ്പൊക്കെ എടുക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ലാൻഡ് ഇങ്ങനെ കാണത്തില്ല, അതേപോലെ തന്നെ ആ ആപ്പ് എടുക്കുമ്പോൾ ആകാശത്തിലും ഇങ്ങനെ ഓരോ പ്ലെയിൻ പോകുന്നത് കുറേ മഞ്ഞ കളറിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ട് പ്ലെയിനിൻ്റെ ഒരു
ഒരു സിമ്പൽ കാണിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സിമ്പലിൽ ഓരോന്നും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലെയിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും അതിൻ്റെ പടവും പിന്നെ അതെങ്ങോട്ടാണ് പോകുന്നത് ഇപ്പോൾ എവിടെ എത്തി അതൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ആപ്പ് കയറ്റിയിട്ട് പ്ലെയിൻ എപ്പോഴാണ് വരുന്നത് എന്ന് അനുസരിച്ച് നിങ്ങളിവിടെ പ്ലെയിൻ കാണാൻ വരുന്നുണ്ടെങ്കിൽ വരിക കേട്ടോ. അപ്പം അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് എപ്പോഴും പ്ലെയിൻ വരുന്നതെന്നും പോകുന്നതെന്നും ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ആപ്പ് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എപ്പോൾ പ്ലെയിൻ ഇവിടെ നിന്ന് പുറപ്പെടും, എപ്പോൾ പ്ലെയിൻ നമുക്ക് കാണാൻ കഴിയും, നമ്മൾ നിൽക്കുന്നിടത്ത് എപ്പോൾ എത്തും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ആപ്പ് കയറ്റിയിട്ട് ഉറപ്പായിട്ടും ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ വരിക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും